Good morning. We'll see what is service costing. Remaining problems are in the sector. Transportation the second video. We will calculate 10 kilometers. Similarly, if it is in a bus, extra passenger kilometers calculate. And we are moving to the full fledged title problem where in the chain. Munali illustrations cover and a madriani in the video set. Let us see the first question. Namla Adim Barna Kanya dosa then a continuation ana Kanya dosa load ana namla lori deck a case and namla noki in the Ursalta Noris Talamere travel idu Avada Korcha load unload idu Pina Avadana Vara load kati it is moving to the other section Anganiana namla cheat another. ഇവിടെ അതിന് പകരം ബസ്സാണെന്ന് മാത്രമുള്ള ഡിഫറൻസ് ചെയ്തു ബസ് ആകുമ്പോൾ ഉണ്ടാവുന്ന ഡിഫറൻസ് എങ്ങനെയാ എത്ര ദിവസം ബസ് ഓടിയിട്ടുണ്ട് എത്ര കിലോമീറ്റേഴ്സ് ഓടി എത്ര പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു പാസഞ്ചർ കിലോമീറ്റർ ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് നമ്മൾ ആൻഡ് ലെറ്റ് അസ് മൂവ് ടു ദ പ്രോബ്ലം നൗ സീ ദ നമ്പർ ഓഫ് നമ്പർ ഓഫ് ബസ്സസ് 10 പത്ത് ബസ്സാണുള്ളത് ഡേയ്സ് ഓപ്പറേറ്റഡ് ഇൻ എ മന്ത് ഇസ് 25 റൗണ്ട് ട്രിപ്സ് മെയ്ഡ് ബൈ ഈച്ച് ബസ് ഇസ് 4 Distance of route 20 kilometers long and capacity of bus is 40. Normal passenger traveling 90% of the capacity. You are asked to calculate the total kilometers and the total passenger kilometers. Clear? But we will add total kilometers. That's very simple. It's a common sense apply problem. You will be getting the total. Distance traveled, total days operated by 10 buses. That's it. Ini oro busum 4 round trip ana. Round trip nu vanna namukku arayam oru salathinu thodangi salatha end point il etti tirichu varunnenaana round trip nu parayam. Appo nammal nokkanam namukku thannattile kilometers one side aano round trip inde aano nu. Round trip inde kilometer thannattile chal 4 into that kilometers cheyan di pshe namukku ivada question nokku distance of route 20 kilometers long it is one side thannattullad appo 20 into 4 into 2 cheyanam karanam 4 into 2 valare important aanu 2 side aanu vendathu ithrayum bhagam cheythu kanyal you will be getting the total kilometers appo total kilometers onnu nokku number of bus 10 25 divasam 10 into 25 into number of trips is 4 into 4 into 2 is the 2 angoting or to la distance into 20 kilometers itrayum chida you will be getting 40,000 kilometers which is the total kilometers covered by the 10 buses clear ini idinde kuda passenger kilometer calculate cheyanathu appo ee kilometers inde kuda rendu karyam kudi cheyallo passenger kilometer calculate cheyan capacity of the bus is 40 40 ana capacity Normal passenger hours traveling 90% of the capacity. Vinna 90% capacity lana normal passenger traveling. Appa 40 into 90/100. Capacity full undengil normal passenger traveling aanu nammal consider cheyyanadathu. Appo ivda nokka passenger traveling passenger kilometers covered ile nammal aadyam cheytha part into 40 passenger into 90/100. This will give you the total passenger kilometers. Is it clear for you? Let us see the next example. Suppose other transport company na base idittla oru question aanu. Number of vehicles. Appo adu ivaru parayindu fleet aayittana transport company maintain cheyyunnathu. Fleet means a group of vehicles ennalladana. Appo endengilum oru particular behavior, common characteristics ulla vehicles ellam kodi oru group aaki vechikkiyana. Appo ivada nokkiya namukkariyam 10 vehicles 2 ton vechittu 5 vehicles 6 ton capacity ullathu 20 vehicle 5 ton capacity ullathu ingeneyana parnattullathu appo namukku total capacity calculate cheyanda cheya 10 into 2 plus 5 into 6 plus 20 into 5 adana aadyatha part ivada ezhuthikkunnathu 10 into 2 plus 5 into 6 plus 20 into 5 question la endha choichirikkana nokku each vehicle makes 5 trips a day oro vehicle 5 trip covering a distance of 10 kilometers orothru 10 kilometer vechu cover cheyyunde in each trip oro trip ilum on average 10% of vehicles are laid up for repairs daily ivada nokkanadhu 10% vehicles ennum
പിന്നെ റിപ്പയർ ആണ്. 10% വെഹിക്കിൾസ് റിപ്പയർ ആണെന്നുള്ളത് നമുക്കൊരു മാറ്റർ അല്ല, പക്ഷെ 90% വെഹിക്കിൾസ് ആണ് ഓടുന്നത് എന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇതിൽ ഹിഡൻ ആയിട്ട് തന്നിട്ടുള്ള ഒരു ഇൻഫർമേഷൻ. ആൻഡ് 80% ഓഫ് കപ്പാസിറ്റി ഓഫ് ഈച്ച് വെഹിക്കിൾ ഇസ് ആക്ച്വലി യൂസ്ഡ്. 80% കപ്പാസിറ്റി വെഹിക്കിളിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ 90% വണ്ടി ഓടുന്നുണ്ട്, അതിൽ 80% കപ്പാസിറ്റിയാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇഫ് ദ കമ്പനി ഓപ്പറേറ്റ്സ് ഫോർ 25 ഡേയ്സ് എ മന്ത്, കമ്പനി ഓപ്പറേറ്റ് ചെയ്യണത് 25 ദിവസമാണ്, വാട്ട് ഇസ് ദ ടോട്ടൽ 10 കിലോമീറ്റേഴ്സ് ക്യാരീഡ് ബൈ ദ കമ്പനി? ഫ്രം ദ ഇൻഫർമേഷൻ വാട്ട് ഇസ് ഗിവൻ ടു യു, ലെറ്റ് എസ് സീ ഹൗ യു ക്യാൻ സോൾവ് ദ പ്രോബ്ലം. സി, 10 × 5 + 5 × 6 + 20 × 5 വിൽ ഗിവ് യു ദ ടോട്ടൽ കപ്പാസിറ്റി ഓഫ് ദ വെഹിക്കിൾ. ക്ലിയർ? അപ്പം ആ ടോട്ടൽ കപ്പാസിറ്റി അത്രയാണ് ഒരു വെഹിക്കിളിൻ്റെ. ഇൻ ടു, അവർ 10 കിലോമീറ്റർ ആണ് ഒരു ദിവസം ഓടുന്നത്. ഇൻ ടു മൾട്ടിപ്ലൈഡ് ബൈ, ദേ ആർ മേക്കിംഗ് 5 trips a day. 5 trip, ഇതൊക്കെ എല്ലാത്തിനും ഒരേപോലെ ഉള്ളതാണ്. ഇൻ ടു ഹൗ മെനി ഡേയ്സ് ഇൻ എ മന്ത് ദേ ആർ ഓപ്പറേറ്റിംഗ്, മൾട്ടിപ്ലൈഡ് ബൈ 25. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ടോട്ടൽ, ഇത്രയും മൊത്തം വെഹിക്കിൾസ് റൺ ചെയ്താൽ ഉണ്ടാവുന്ന ടോട്ടൽ കിലോമീറ്റേഴ്സ് കിട്ടി. പക്ഷെ നമുക്കറിയാം ടോട്ടലി എടുക്കാൻ പറ്റില്ല, കാരണം 90% വണ്ടികളെ ഓടുന്നുള്ളൂ അല്ലേ, കാരണം 10% എന്നും റിപ്പയറാണ്. അപ്പം ഇൻറ്റു 90/100 മൾട്ടിപ്ലൈഡ് ബൈ 90/100, അപ്പോൾ 90% ഓടിയാൽ ഉണ്ടാവുന്ന 10 കിലോമീറ്റേഴ്സ് നമുക്ക് കിട്ടി. ഇത്രയും ചെയ്താൽ പോരാ, ഈ 90% മുഴുവൻ ഓടുന്നുണ്ടോ? ഇല്ല, ഓൺലി 80% ഓഫ് ദ കപ്പ, ഓരോ വെഹിക്കിളിൻ്റെ 80% യൂട്ടിലൈസ് ചെയ്യുള്ളൂ. സോ ഇൻറ്റു 80/100, ദാറ്റ് വിൽ ഗിവ് യു ദ ഫൈനൽ ആൻസർ, ദാറ്റ് ഇസ് 135,000, വിച്ച് ഇസ് ദ 10 കിലോമീറ്റേഴ്സ് ദാറ്റ് ഇസ് ക്യാരീഡ് ബൈ സോ ആൻഡ് സോ വെഹിക്കിൾസ്. 10 + 5 + 20, ഇത്രയും വെഹിക്കിൾസ് ക്യാരി ചെയ്യണ 10 കിലോമീറ്റേഴ്സ് ആണ് നമുക്ക് കിട്ടിയത്. ഇസ് ഇറ്റ് ക്ലിയർ ഫോർ യു? അപ്പോൾ പാസഞ്ചർ കിലോമീറ്റേഴ്സ് ആയി, 10 കിലോമീറ്റേഴ്സ് ആയി, എല്ലാം നമ്മൾ മാക്സിമം നമ്പർ ഓഫ് പ്രോബ്ലംസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള പാർട്ടിലേക്ക് കടക്കാം. ലെറ്റ് എസ് സി ഹൗ യു ക്യാൻ ഇൻകോർപ്പറേറ്റ് ദിസ് സെഷൻ ഇൻ ടു ദാറ്റ് ഫുൾ ഫ്ലെഡ്ജ്ഡ് പാർട്ട്. ക്ലിയർ? സർവീസ് കോസ്റ്റിംഗ്, സർവീസ് കോസ്റ്റിങ്ങിൻ്റെ നമുക്ക് ഫുൾ ആയിട്ടുള്ള പ്രോബ്ലം, അതായത് എല്ലാ കോസ്റ്റുകളും തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ കോസ്റ്റുകളൊക്കെ തന്നിട്ട് കോസ്റ്റ് പെർ കിലോമീറ്റർ, 1 കിലോമീറ്ററിന് എത്ര കോസ്റ്റ് ആവും എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക ചെയ്യണത്. അപ്പോൾ നമ്മൾക്ക് തന്നിട്ടുണ്ട് ആദ്യത്തെ സ്റ്റെപ്പ് തന്നിട്ടുള്ളത് ക്ലാസിഫൈ ദ കോസ്റ്റ്. തന്നിട്ടുള്ള എല്ലാ കോസ്റ്റും ക്ലാസിഫൈ ചെയ്യുക. ഇതിൻ്റെ ഫോർമാറ്റ് ആണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഫിക്സഡ് കോസ്റ്റ് ഇസ് ക്ലാസിഫൈഡ് ലൈക്ക് ദിസ്. മെയിൻ്റനൻസ് കോസ്റ്റ് നമ്മൾ ആദ്യത്തെ സ്ലൈഡിൽ പറഞ്ഞിട്ടുണ്ട് 3 രീതിയിലാണ് ചെയ്യുക. ഫിക്സഡ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് ഓൾസോ നോൺ ആസ് സ്റ്റാൻഡിങ് ചാർജസ്. മെയിൻ്റനൻസ് കോസ്റ്റ് ഇസ് ഓൾസോ നോൺ ആസ് സെമി വേരിയബിൾ കോസ്റ്റ്. ആൻഡ് ഓപ്പറേറ്റിംഗ് കോസ്റ്റ് ഇസ് വേരിയബിൾ കോസ്റ്റ് ഓർ റണ്ണിങ് ചാർജസ്. ക്ലിയർ? അങ്ങനെ 3 ഡിവൈഡ് ചെയ്യുക ചെയ്യണത്. അപ്പോൾ നമ്മൾക്ക് തന്നിട്ടുള്ള കോസ്റ്റുകളെ നമ്മൾ ഡിസൈഡ് ചെയ്യണം ഇതിൽ ഏത് കാറ്റഗറിയിൽ പെടും എന്നുള്ളത്. ഡിപ്രിസിയേഷൻ, ഞാൻ പറയാം എപ്പോഴും ഡിപ്രിസിയേഷൻ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് ആയിട്ട് തന്നെ ഫിക്സ് ചെയ്യാം. ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ 3 വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ തരുമ്പോൾ മാത്രമേ കേട്ടോ 3 കോളം വേണ്ടി വരുള്ളൂ. അല്ലെങ്കിൽ യു ക്യാൻ ഗോ വിത്ത് 1 സിംഗിൾ കോളം ആൻഡ് 1 ടോട്ടൽ കോളം. അപ്പോൾ ഇത് 3, ഈ ഫിക്സഡ് കോസ്റ്റും ഈ മെയിൻ്റനൻസ് കോസ്റ്റും ഈ ഓപ്പറേറ്റിംഗ് കോസ്റ്റും 3 ഡിവൈഡ് ചെയ്താൽ ഗ്രാൻഡ് ടോട്ടൽ കിട്ടും. ആ ഗ്രാൻഡ് ടോട്ടൽ കിട്ടിക്കഴിഞ്ഞാൽ താഴെ കിലോമീറ്റേഴ്സ് റൺ, ലോഡ് ക്യാരീഡ്, ഡേയ്സ് ഓൺ റോഡ്, ഇത് 3 കിട്ടും. അപ്പോൾ ഇത് 3 നമുക്ക് തന്നിട്ടുണ്ടാവും. നമ്മൾ ആദ്യത്തെ 2-3 പ്രോബ്ലം ചെയ്തില്ലേ, അത് പ്രകാരം 10 കിലോമീറ്റേഴ്സ് എത്ര ഓടി എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാം. കോസ്റ്റ് പെർ ടൺ കാൽക്കുലേറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഈ ഗ്രാൻഡ് ടോട്ടൽ ഡിവൈഡഡ് ബൈ കോസ്റ്റ് പെർ ടൺ, ഇത്രേ ചെയ്യേണ്ടുള്ളൂ. ഈ ടോട്ടൽ കിലോമീറ്റേഴ്സ് റൺ, ഇപ്പോൾ ഗ്രാൻഡ് നമ്മളുടെ ടോട്ടൽ എക്സ്പെൻസ് 1,50,000 ആണ്, കിലോമീറ്റേഴ്സ് 1 lakh ആണ് കിട്ടിയത്. അപ്പോൾ 1,50,000 ഡിവൈഡഡ് ബൈ 1 lakh വിൽ ഗിവ് യു ദ കോസ്റ്റ് പെർ 10 കിലോമീറ്റർ. അതാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. കണ്ടോ, ഫ്രം ദ പ്രോബ്ലം ക്ലാസിഫൈ ദ കോസ്റ്റ്, ടോട്ടൽ ദ കോസ്റ്റ്, കാൽക്കുലേറ്റ് ദ കിലോമീറ്റർ ടൺ ആൻഡ് കോസ്റ്റ് പെർ കിലോമീറ്റർ ടൺ. ദിസ് ഇസ് ഹൗ യു ക്യാൻ സോൾവ് ദ പ്രോബ്ലം. ക്ലിയർ? നമ്മൾ അടുത്ത പ്രോബ്ലത്തിലേക്ക് നീങ്ങുകയാണ്. റീഡ് ദ ക്വസ്റ്റ്യൻ വെരി ക്ലിയർ. ഒരു പ്രോബ്ലം മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. രണ്ടാമത്തെ പ്രോബ്ലം, മൂന്നാമത്തെ പ്രോബ്ലം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്യണത്. എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ നോക്കൂ. ഇന്ന് തന്നെ പ്രോബ്ലം ചെയ്യണം. ചെയ്തിട്ട് പറ്റുമെങ്കിൽ എനിക്ക് അയച്ചു തരാം. കാരണം ഐ വോണ്ട് ടു നോ ഹൗ മെനി ഓഫ് യു ഹാവ് ഡൺ ദ പ്രോബ്ലം. ക്ലിയർ?
From the following data, read the question. From the following data relating to vehicle A, compute the cost per running 10 km. 10 km ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നിട്ടുള്ള ഇൻഫർമേഷൻ നോക്കുക. കിലോമീറ്റേഴ്സ് റൺ 15,000, 15,000 ആണ് കിലോമീറ്റേഴ്സ് റണ്. 10 പെർ കിലോമീറ്റർ 6 ആണ്. അപ്പോൾ കിലോമീറ്റേഴ്സ് റൺ 15,000 ടെൻ പെർ കിലോമീറ്റർ 6 വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻ തന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി കൺസിഡർ ചെയ്യണം. ഇല്ലെങ്കിൽ 15,000 × 6 വിൽ ഗിവ് യു ദ 10 കിലോമീറ്റേഴ്സ് റൺ. അതാണ് നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യേണ്ട പാർട്ട്. പിന്നെ കോസ്റ്റ് ഓഫ് വെഹിക്കിൾ 2,50,000. കോസ്റ്റ് ഓഫ് വെഹിക്കിൾ ഇസ് ഗിവൺ ഇൻ ദ ക്വസ്റ്റ്യൻ. കോസ്റ്റ് ഓഫ് വെഹിക്കിൾ തന്നാൽ ഡിപ്രിസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. റോഡ് ലൈസൻസ് ഇസ് ഗിവൺ ആസ് ആനുവൽ. റോഡ് ലൈസൻസ് ആനുവൽ ആണെങ്കിൽ ആലോചിക്കുക, അത് സ്റ്റാൻഡിങ് ചാർജ് ആണ്. ഓരോന്നും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏതിലാണ് കാറ്റഗറൈസ് ചെയ്യണം, സൈഡിൽ എഴുതി വെക്കുക ഇത് സ്റ്റാൻഡിങ് ചാർജ് ആണ്, റോഡ് ലൈസൻസ് സ്റ്റാൻഡിങ് ചാർജ്. ഇൻഷുറൻസ് ഇസ് ഗിവൺ ആസ് എൻ ആനുവൽ, ഇറ്റ് ഇസ് സ്റ്റാൻഡിങ് ചാർജ്, ഫിക്സഡ് ആണ്. സൂപ്പർവിഷൻ ആൻഡ് സാലറി, സൂപ്പർവിഷൻ ആൻഡ് സാലറി ഇറ്റ് ഇസ് 2,700. സൂപ്പർവിഷൻ എപ്പോഴും മെയിൻ്റനൻസ് ചാർജ് ആയിട്ടാണ് വരിക, കാരണം സൂപ്പർവൈസ് ചെയ്യാനുള്ള നേരെ മറിച്ച് സാലറി ആൻഡ് സൂപ്പർവിഷൻ സാലറിയാണ് ആദ്യം വെച്ചാൽ അത് സ്റ്റാൻഡിങ് ചാർജ് ആവാം. സൂപ്പർവൈസ് ചെയ്യുമ്പോൾ എന്താ ഒരു ഇത് വെച്ചാൽ നമ്പറോ എത്ര ഉണ്ട് അതിനനുസരിച്ച് സൂപ്പർവിഷൻ ചാർജ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സൂപ്പർവിഷൻ ഒരു റണ്ണിങ് ചാർജാണ് ഇവിടെ നമ്മൾ ചെയ്യണത്. ഡ്രൈവേഴ്സ് വേജസ് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഡ്രൈവറുടെ വേജ് സൂപ്പർവിഷൻ ഇതാട്ടോ സെമി വേരിയബിൾ കോസ്റ്റ് ആണ്. ഡ്രൈവേഴ്സ് വേജസ് പെർ അവർ ഇസ് ഗിവൺ, അവറിനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് പ്യുവർലി റണ്ണിങ് ചാർജ് ആയിട്ടാണ് വരിക ഡ്രൈവറുടെ വേജ്. അപ്പോൾ ഡ്രൈവറുടെ വേജ് ഒരു അവറിന് 4 രൂപയായിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എത്ര കിലോമീറ്റേഴ്സ് ഓടി എന്നുള്ളത് അവിടെ കാൽക്കുലേറ്റ് ചെയ്യണം. പ്രോബ്ലം പറഞ്ഞുതരാം. കോസ്റ്റ് ഓഫ് ഫ്യുവൽ പെർ ലിറ്റർ ₹6, കിലോമീറ്റേഴ്സ് റൺ പെർ ലിറ്റർ 20, റിപ്പയർസ് ആൻഡ് മെയിൻ്റനൻസ് പെർ കിലോമീറ്റർ 2. റിപ്പയർസ് ആൻഡ് മെയിൻ്റനൻസ് നമുക്കറിയാം, അതും മെയിൻ്റനൻസ് ചാർജിലായി വരിക. പിന്നെ അതായത് സെമി വേരിയബിൾ കോസ്റ്റിൽ ടയർ അലോക്കേഷൻ പെർ കിലോമീറ്റർ ഇസ് 1. ടയേഴ്സ് വെറും റണ്ണിങ് ചാർജ് ആയിട്ടാണ് വരിക, അതായത് വേരിയബിൾ കോസ്റ്റ്. എസ്റ്റിമേറ്റഡ് ലൈഫ് ഓഫ് ദ വെഹിക്കിൾ ഇസ് 1 കിലോമീറ്റർ. എസ്റ്റിമേറ്റഡ് ലൈഫ് തന്നിട്ടുള്ളത് ഡിപ്രിസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡിപ്രിസിയേഷൻ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുക എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളതിനനുസരിച്ചാണ്. ക്ലിയർ? അപ്പോൾ ഒന്നുകൂടി നമുക്ക് ആദ്യം മുതൽ പ്രോബ്ലം ചെയ്ത് തുടങ്ങാം. സീ ദ സ്റ്റാൻഡിങ് ചാർജസ്, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഓപ്പറേറ്റിംഗ് കോസ്റ്റ്. സ്റ്റാൻഡിങ് ചാർജസിൻ്റെ അവിടേക്ക് വരിക. അപ്പോൾ സ്റ്റാൻഡിങ് ചാർജസ് നമ്മൾക്ക് പ്രോബ്ലം ചെയ്യുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതാണ്. സ്റ്റാൻഡിങ് ചാർജ് സീ ദ സ്റ്റാൻഡിങ് ചാർജസ്. ഗ്യാപ്പ് മിസ്സിങ് വന്നു കേട്ടോ ഇടയിൽ. ആ സീ ദ റോഡ് ലൈസൻസ്, റോഡ് ലൈസൻസ് ഇസ് 800. ഇൻഷുറൻസ് ഇസ് 700. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് റോഡ് ലൈസൻസ് തന്നിട്ടുണ്ട് 800 ആണ്. ഒരു മാറ്റവും ഇല്ല, 800 എമൗണ്ട് കോളത്തിലേക്ക് ഇടുക. ഇവിടെ ഒരു ലൈനും കൂടി വരയ്ക്കുക കേട്ടോ എമൗണ്ടിനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യുക. പിന്നെ തന്നിട്ടുള്ളത് ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസും സ്റ്റാൻഡിങ് ചാർജ് ആണ്, നേരിട്ടിട്ട് എഴുതുക, ഒന്നും ചെയ്യാനില്ല. ഇൻട്രസ്റ്റ്, ഗ്യാരേജ് റെൻറ്റ്. ഗ്യാരേജ് റെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റായിട്ട് ആനുവൽ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1,300. അപ്പോൾ ഗ്യാരേജ് റെൻറ്റും ആനുവലി തന്നിട്ടുള്ളതുകൊണ്ട് 1,300 അങ്ങനെ എഴുതാം. ഈ മൂന്നെണ്ണം, ഈ നാലെണ്ണം ഒരു ഐറ്റം കൂടി ഉണ്ട് പറയാം. ഇത് മൂന്നെണ്ണം നമ്മൾ സ്റ്റാൻഡിങ് ചാർജിൽ എഴുതിയിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മെയിൻ്റനൻസ് ചാർജ് എഴുതുക. മെയിൻ്റനൻസ് ചാർജിൽ ആദ്യം വരുന്നത് ഇത് ആനുവൽന്ന് തന്നിട്ടില്ല, സൂപ്പർവിഷൻ ആൻഡ് സാലറി. സോ അത് പകുതി ഫിക്സഡ് ഉള്ളൂ എന്നുള്ളൊരു അസംഷനിലാണ് നമ്മൾ പ്രോബ്ലം ചെയ്യുന്നത്. 2,700 സൂപ്പർവിഷൻ ആൻഡ് സാലറി, 2,700 മെയിൻ്റനൻസ് ചാർജിൽ എഴുതാം. ഇനി അടുത്ത മെയിൻ്റനൻസ് ചാർജായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത് റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ് ആണ്. റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ പെർ കിലോമീറ്റർ 2 ആണ് റിപ്പയർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ നോക്കുക എത്ര കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. കിലോമീറ്റേഴ്സ് റൺ ചെയ്തിട്ടുള്ളത് 15,000 ആണ്. 15,000 × 2. അപ്പം റിപ്പയർസ് ആൻഡ് മെയിൻ്റനൻസ് 15,000 × 2, ഇറ്റ് കംസ് ടു 30,000 ടോട്ടൽ റിപ്പയർസ് ആൻഡ് മെയിൻ്റനൻസ് കിട്ടി. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാത്തതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് റണ്ണിങ് ചാർജ് എഴുതാം. അപ്പം റണ്ണിങ് ചാർജ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ആദ്യം കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഫ്യുവൽ ആണ്. കോസ്റ്റ് ഓഫ് ഫ്യുവൽ പെർ ലിറ്റർ, ഒരു ലിറ്ററിന് 6 ആണ് കോസ്റ്റ്. അപ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് ഒരു ലിറ്ററിന് 6 ആണെങ്കിൽ എത്ര കിലോമീറ്റേഴ്സ് ആണ് ടോട്ടലുള്ളത്.
അപ്പൊ ടോട്ടൽ കിലോമീറ്റേഴ്സ് 15,000 ആണ്. എത്ര കിലോമീറ്റേഴ്സ് ഓടും ഒരു ലിറ്ററിൽ? 15,000 ഡിവൈഡഡ് ബൈ 20, അത്രയും കിലോമീറ്റേഴ്സ് ആവും ഓടിയിട്ടുണ്ടാവുക. കാരണം 15,000 കിലോമീറ്റേഴ്സ് ആ ടോട്ടല്, 20 കിലോമീറ്റർ ഒരു ലിറ്ററിൽ ഓടും. 15,000 ഡിവൈഡഡ് ബൈ 20 വിൽ ഗിവ് യു ദ ടോട്ടൽ കിലോമീറ്റേഴ്സ് ദാറ്റ് യു ക്യാൻ റൺ. എത്ര ലിറ്റർ വരെ ഓടാം ഇൻ ടു ഒരു ലിറ്ററിന് കോസ്റ്റ് തന്നിട്ടുണ്ട് 4. ഇപ്പൊ ഇവിടെ നമുക്ക് നമ്പർ ഓഫ് ലിറ്റേഴ്സ് കിട്ടി. ദാറ്റ് ഇൻ ടു ഇവിടെ 15,000 ഡിവൈഡഡ് ബൈ 20 നമ്പർ ഓഫ് ലിറ്റേഴ്സ് കിട്ടി. ദാറ്റ് ഇൻ ടു 6 കോസ്റ്റ് ഓഫ് ഫ്യുവൽ പെർ ലിറ്റർ ഇസ് ഗിവൻ ആസ് 6. യു ഗോട്ട് ദ ആൻസർ ആസ് 4,500. ഇതേപോലെ തന്നെയാണ് വേജസും കാൽക്കുലേറ്റ് ചെയ്യുക. ഡ്രൈവേഴ്സ് വേജസ് പെർ അവർ ഇസ് ഗിവൻ 4. 4 ഒരു അവറിൽ തന്നിരിക്കുന്നത്. ഇവിടെ തന്നിട്ടുണ്ട് ഒരു മണിക്കൂറിന് എന്ന് പറയുമ്പോൾ അവിടെ എത്ര കിലോമീറ്റർ ഓടി. വെഹിക്കിൾ റൺ 20 കിലോമീറ്റേഴ്സ് പെർ അവർ, ഒരു അവറിന് 20 കിലോമീറ്റർ വെച്ച് ഓടി എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുക നമ്മൾ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം, എത്ര അവേഴ്സ് ഓടി എന്നുള്ളത്. അപ്പോൾ 15,000 ആണ് ടോട്ടൽ കിലോമീറ്റേഴ്സ്. ദാറ്റ് ഡിവൈഡഡ് ബൈ 20 വിൽ ഗിവ് യു ദ നമ്പർ ഓഫ് അവേഴ്സ് ദാറ്റ് ഇസ് ട്രാവൽഡ് ഇൻ ടു മൾട്ടിപ്ലൈഡ് ബൈ ദ വേജസ് ഫോർ 1 അവർ. ഒരു അവറിൻ്റെ വേജ്, ഒരു അവറിൻ്റെ 4 ആ 15 ഡ്രൈവേഴ്സ് വേജസ്. 15,000 ഡിവൈഡഡ് ബൈ 20 ഇൻ ടു 4 യു വിൽ ബി ഗെറ്റിംഗ് ഇറ്റ് ആസ് 3,000. ഇപ്പോൾ ഇത് വേരിയബിൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉള്ളത്. മൂന്നാമത്തെ വേരിയബിൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ടയറാണ്. ടയറിൻ്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. ഒരു കിലോമീറ്ററിന് 1 രൂപയാണ്. 15,000 കിലോമീറ്റർ ഉണ്ട്, 15,000 രൂപയായി. ക്ലിയർ? ആൻഡ് ലെറ്റ് എസ് സീ ദ ഡിപ്രിസിയേഷൻ. ഡിപ്രിസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോസ്റ്റ് ഓഫ് ദ വെഹിക്കിൾ ആണ് ഏറ്റവും ചെയ്യേണ്ടത്. അപ്പോൾ കോസ്റ്റ് ഓഫ് ദ വെഹിക്കിൾ 250,000 ആണ്. നമ്മൾ ലൈഫായിട്ട് ഡിവൈഡ് ചെയ്യുക ചെയ്യാറ്. ലൈഫ് ഈസ് 1 ലാക്ക് കിലോമീറ്റേഴ്സ്. മൊത്തം ലൈഫ് ആ വെഹിക്കിളിൻ്റെ 100,000 കിലോമീറ്റർ ആണ്. 250,000 ഡിവൈഡഡ് ബൈ 1 ലാക്ക് വിൽ ഗിവ് യു ദ എത്ര കിലോമീറ്റർ വരെ ഓടാം മൾട്ടിപ്ലൈഡ് ബൈ എത്ര കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട് ഈ വർഷം. ഫിഫ്റ്റീൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് ഇൻറ്റു 15,000 വിൽ ഗിവ് യു ദ ഡിപ്രിസിയേഷൻ ഫോർ ദിസ് ഇയർ. അങ്ങനെ കിലോമീറ്റേഴ്സ് മാറുന്നതിനനുസരിച്ച് ഓരോ വർഷവും ചാർജ് ചെയ്യുന്ന ഡിപ്രിസിയേഷന് മാറ്റം വരും. ക്ലിയർ? ഹോപ്പ് യു ഹാവ് ഇൻക്ലൂഡഡ് ഓൾ ദാറ്റ്. കഴിഞ്ഞില്ല, നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കൂടി ഉണ്ട്. ചാർജ് ഇൻട്രസ്റ്റ് അറ്റ് 5% പെർ ആനം ഓൺ കോസ്റ്റ് ഓഫ് വെഹിക്കിൾ. കോസ്റ്റ് ഓഫ് വെഹിക്കിളിൻ്റെ 5% ഇൻട്രസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഫിക്സഡ് ആണ്. അപ്പോൾ 200,000. അപ്പോൾ അതുകൊണ്ട് ഫിക്സഡ് സ്റ്റാൻഡിങ് ചാർജസിൽ ഒരു ഐറ്റം കൂടിയും ബാക്കി ഉണ്ടായിരുന്നു. ഇൻട്രസ്റ്റ് ഓൺ കോസ്റ്റ് ഓഫ് വെഹിക്കിൾ 250,000 ഇൻറ്റു 5/100. അപ്പോൾ നോക്കുക എല്ലാ എമൗണ്ടും ആയി. അപ്പോൾ ടോട്ടൽ ഈച്ച് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ടോട്ടലി ഇത് അണ്ടർലൈൻ ചെയ്യണം. 15,300 ഇസ് ദ സ്റ്റാൻഡിങ് ചാർജസ്, 32,700 ഇസ് ദ മെയിൻ്റനൻസ് ചാർജ്, ആൻഡ് 60,000 ഇസ് ദ വേരിയബിൾ ഓർ റണ്ണിങ് ചാർജസ്. ക്ലിയർ? അപ്പോൾ ഗ്രാൻഡ് 3 കൂടി ടോട്ടൽ ചെയ്യാം. ടോട്ടൽ 10 കിലോമീറ്റേഴ്സ് നമ്മൾ നേരത്തെ തന്നെ കാൽക്കുലേറ്റ് ചെയ്തു. നമുക്ക് ആകെ അത് കോംപ്ലിക്കേറ്റഡ് അല്ല. 15,000 കിലോമീറ്റേഴ്സും 6 ടൺ വെച്ചിട്ടാണ്. വേറെ ഒന്നും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടി വരില്ല. കപ്പാസിറ്റിയും ഒന്നും തന്നിട്ടില്ല. വേറെ ഇവിടുന്ന് അവിടെ പോയി അവിടെ നിർത്തി മറ്റേ സ്ഥലത്ത് പോയ വിവരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ്ലി യു ക്യാൻ കാൽക്കുലേറ്റ് ഇറ്റ് ആസ് 90,000. ക്ലിയർ? ഇനി കോസ്റ്റ് പെർ റണ്ണിങ് 10 കിലോമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്? ഈ ടോട്ടൽ കോസ്റ്റ് ഡിവൈഡഡ് ബൈ 90,000. 1,08,000 ഡിവൈഡഡ് ബൈ 90,000 വിൽ ഗിവ് യു 1.20 rupees. ക്ലിയർ? ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ പ്രോബ്ലം ചെയ്യാൻ. ഇറ്റ് ഈസ് വെരി ഈസി ടു കാൽക്കുലേറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുത്ത രണ്ട് പ്രോബ്ലം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പോവുള്ളൂ. അത് രണ്ടും നിങ്ങൾ ഇന്ന് തന്നെ വർക്ക്ഔട്ട് ചെയ്യണം. See the second illustration. Work out an appropriate cost sheet from the unit cost per passenger kilometer for the year 2015 for a fleet of passenger buses run by a transport company from the following figures extracted from its book. Appo proper cost sheet ana transportation nu anu sambhavam undaya nammal manasilakkanam. It is service costing. Clear? Appo nokka 5 passenger bus costing 50,000, 1,20,000, 45,000, 55,000, 80,000. നമുക്ക് ആലോചിച്ചറിയാം ഈ 5 കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ 5% കോസ്റ്റായി. ക്ലിയർ? അപ്പോൾ അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. കോസ്റ്റ് ഓഫ് 5 buses. That means 50,000 plus 1,20,000 plus 45,000 plus 55,000 plus 80,000 respectively.
ഇനി ഇയർലി ഡിപ്രിസിയേഷൻ ആണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, 25% കോസ്റ്റിന്റെ. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പിൽ ഞാൻ ആദ്യം തന്നെ വർക്കിംഗ് നോട്ടായിട്ട് ഇവിടെ എഴുതുക, ഈ എല്ലാ കോസ്റ്റും കാൽക്കുലേറ്റ് ചെയ്യുക. ഇയർലി ഡിപ്രിസിയേഷൻ 20% കോസ്റ്റിന്റെ, ഇതിന്റെ 20% കാൽക്കുലേറ്റ് ചെയ്യുക, അതാണ് ഇയർലി ഡിപ്രിസിയേഷൻ. ചിലപ്പോൾ നമുക്ക് ഫിക്സഡ് ആണെന്നൊക്കെ തോന്നും, പക്ഷെ എന്നാലും നമ്മൾ പറഞ്ഞ പോലെ പഠിച്ച പോലെ റണ്ണിങ് എക്സ്പെൻസ് ആയിട്ട് തന്നെ ഇയർലി ഡിപ്രിസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഡിപ്രിസിയേഷൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആയി. ഇനി തൊട്ട താഴെ, ആൻഡ് ഇതൊക്കെ വർക്കിംഗ് നോട്ടിൽ എഴുതി വെക്കണം, ഡിപ്രിസിയേഷൻ ആ സമയത്ത് തപ്പി തിരിഞ്ഞ് നടക്കരുത്. ഈ താഴെ ആനുവൽ റിപ്പയർ മെയിൻ്റനൻസ് ആൻഡ് സ്പെയർ പാർട്സ്, നമുക്ക് ആലോചിച്ചാൽ അറിയാം റിപ്പയർ ഏത് കാറ്റഗറിയിലാണ് വരിക. മെയിൻ്റനൻസ് ചാർജ് ആയിട്ടാണ് റിപ്പയർ എഴുതുക. അപ്പോൾ ആ മെയിൻ്റനൻസ് ചാർജ് കൊടുത്തിട്ടുണ്ട്, ഡിപ്രിസിയേഷൻ്റെ 80%. അപ്പോൾ ഡിപ്രിസിയേഷൻ നമ്മൾ രണ്ടാമത്തെ പോയിന്റ് ഇട്ട്, ആദ്യത്തെ പോയിന്റിൽ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തു, രണ്ടാമത്തെ പോയിന്റിൽ ഡിപ്രിസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്തു, മൂന്നാമത്തെ കോസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണത് ആനുവൽ റിപ്പയർ മെയിൻ്റനൻസ് ആൻഡ് സ്പെയർ പാർട്ട്. ഈ ടോട്ടൽ ഡിപ്രിസിയേഷൻ്റെ 80% റിപ്പയർ ആണ്. ഒരിക്കലും റിപ്പയർ കാണുമ്പോൾ നമുക്ക് ഫിക്സഡ് ആയിട്ടൊക്കെ ഫീൽ ചെയ്താലും നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ ഇറ്റ് ഇസ് എ സെമി വേരിയബിൾ എക്സ്പെൻസ് ആൻഡ് ഇറ്റ് ഇസ് എ മെയിൻ്റനൻസ് ചാർജ് ആയിട്ട് തന്നെ നമ്മൾ എഴുതണം. ക്ലിയർ? ഇനി അടുത്ത കാറ്റഗറി, വേജസ് ഓഫ് 10 ഡ്രൈവേഴ്സ് അറ്റ് 100 പെർ മന്ത്. ഫിക്സഡ് ആണ് കേട്ടോ, വേജ് ഫിക്സഡ് ആണ്. അപ്പോൾ 10 ഡ്രൈവർക്ക് 100 രൂപ ഒരു മാസം. അപ്പോൾ നമുക്ക് ആലോചിച്ചറിയാം 10 × 100, ബാക്കിയൊക്കെ ഓരോ വർഷത്തേക്കാണ് നമ്മൾ നമുക്ക് തന്നിട്ടുള്ളത് കോസ്റ്റൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ 10 × 100 × 12. അപ്പോൾ വേജസ് സ്റ്റാൻഡിങ് ചാർജസിൻ്റെ ആദ്യത്തെ ഐറ്റം ആയിട്ട് നമ്മൾ എഴുതുക വേജസ്, 10 × 100 × 12, അത് ഒരു കാറ്റഗറി. തൊട്ട താഴെ വേജസ് ഓഫ് 20 ക്ലീനേഴ്സ്, അപ്പോൾ 20 × 50 × 12, അപ്പോൾ 2 വേജസ് ആയി, വേജസ് ഓഫ് ഡ്രൈവേഴ്സ്, വേജസ് ഓഫ് ക്ലീനേഴ്സ്. ക്ലിയർ? രണ്ടും സ്റ്റാൻഡിങ് ചാർജ് ആണ്. ഇയർലി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അറ്റ് 4% ഓൺ ക്യാപിറ്റൽ, ക്യാപിറ്റലിൻ്റെ 4% ഇയർലി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ക്യാപിറ്റൽ എന്താ, വാട്ട് ഇസ് എ ക്യാപിറ്റൽ ഹിയർ, ഈ കോസ്റ്റാണ്, എല്ലാ കോസ്റ്റിൻ്റെയും ടോട്ടലാണ് ക്യാപിറ്റൽ. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഫിക്സഡ് ആണ്, സ്റ്റാൻഡിങ് ചാർജാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 350,000 ആണ്. ആ 350,000 4% ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണത്. അതാണ് മൂന്നാമത്തെ ഐറ്റം, ആദ്യത്തെ വേജസ് ഓഫ് 10 ഡ്രൈവേഴ്സ്, രണ്ടാമത്തെ വേജസ് ഓഫ് 20 ക്ലീനേഴ്സ്, മൂന്നാമത്തെ ഇൻട്രസ്റ്റ് അറ്റ് 4%, അതിൻ്റെ ബ്രാക്കറ്റിൽ തന്നെ കാൽക്കുലേഷൻ കാണിക്കണം കേട്ടോ. നാലാമത്തെ പറയണത് ഗ്യാരേജ് റെൻറ്റാണ്. അപ്പോൾ ഗ്യാരേജ് റെൻറ്റ് അതും റെൻറ്റാണ്, അത് ഫിക്സഡ് ആയിട്ട് തന്നെ ഇടുക. 50 ഈച്ച് പെർ മന്ത്, 50 പറയണത് ഓരോ മാസത്തേക്ക്. 50 × 12 നമ്മൾ ഗ്യാരേജ് റെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. ഓരോന്നിനും ഉണ്ട്, അപ്പോൾ എത്ര വണ്ടിയുണ്ട് നമുക്ക്? 1, 2, 3, 4, 5 വണ്ടിയാണ് ഉള്ളത് അല്ലേ? 5 5 പാസഞ്ചർ ബസ്സാണ്. അപ്പോൾ 6 ഗ്യാരേജ് ഉണ്ട്. 6 × 50 × 12 അങ്ങനെയാണ് ഗ്യാരേജ് റെൻറ്റിൻ്റെ കാൽക്കുലേഷൻ വരിക. ഇനി ഡയറക്ടേഴ്സ് ഫീസാണ്, ഡയറക്ടേഴ്സ് ഫീസും ഈ സ്റ്റാൻഡിങ് ചാർജ് ആണ്, 400 × 12. ഓഫീസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓൾസോ സ്റ്റാൻഡിങ് ചാർജ്, 1000 × 12. ക്ലിയർ? ലൈസൻസ് ആൻഡ് ടാക്സസ് അറ്റ് ലൈസൻസ് ആൻഡ് ടാക്സിൻ്റെ കാര്യം, അതും സ്റ്റാൻഡിങ് ചാർജ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്, അറ്റ് 1000 every 6 months, ഒരു 6 മാസത്തിന് 1000 രൂപ. അപ്പോൾ നമ്മൾ ഒരു കൊല്ലത്തേക്കാണ് കാൽക്കുലേറ്റ് ചെയ്യണത്, അപ്പോൾ 2 6 മാസം വരും. അപ്പോൾ 1000 × 2 = 2000 രൂപയാണ് ലൈസൻസ് ആൻഡ് ടാക്സസ് വരുന്നത്. ക്ലിയർ? ഇനി ഇവിടെ ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, റിയലൈസേഷൻ ബൈ സെയിൽ ഓഫ് ഓൾഡ് ടയേഴ്സ് ആൻഡ് ട്യൂബ്സ്. അപ്പോൾ നമ്മളെപ്പോഴും നോക്കണം, റിപ്പയർ വരുമ്പോഴാണ് നമ്മൾ റിയലൈസേഷൻ, അവിടെയാണ് നമ്മൾക്ക് ടയറും ട്യൂബൊക്കെ മാറ്റേണ്ടി വരിക. അപ്പോൾ നമ്മൾക്ക് ആ ഐറ്റം എവിടെയാണ് വരുന്നത്? ആനുവൽ റിപ്പയർസ് നമുക്കറിയാം, ഇറ്റ് ഇസ് എ മെയിൻ്റനൻസ് ചാർജ്. അപ്പോൾ ആ മെയിൻ്റനൻസ് ചാർജ് എഴുതണ സമയത്ത് അതിൽ നിന്ന് നമ്മൾ മൈനസ് ചെയ്യേണ്ടതാണ് റിയലൈസേഷൻ ബൈ സെയിൽ. കാരണം നമ്മുടെ പഴയ ടയർ കൊടുത്തിട്ടാവുമല്ലോ പുതിയ ടയർ ഫിറ്റ് ചെയ്യേണ്ടവാ. അപ്പോൾ ആ പഴയ ടയറിന് കിട്ടിയിട്ടുള്ള ഇൻകം നമ്മൾ ആ റിപ്പയറിൻ്റെ എക്സ്പെൻസിന്ന് മൈനസ് ചെയ്യേണ്ടതാണ്. അത് നമുക്ക് കൊടുത്തിട്ടുണ്ട് 3200 ഒരു 6 മാസത്തിന്. അപ്പോൾ ഒരു കൊല്ലത്തിൽ 2 നമുക്ക് കിട്ടും, 3200 × 2. ക്ലിയർ? അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാൻഡിങ് ചാർജസ് എല്ലാം എഴുതി, അതിനെ ടോട്ടൽ ചെയ്തു. മെയിൻ്റനൻസ് ചാർജ് നമ്മൾ എഴുതുകയാണ്. മെയിൻ്റനൻസ് ചാർജ് നമ്മൾ നോക്കുമ്പോൾ ആകെ ഉള്ളത് എന്താ, ആനുവൽ റിപ്പയർ മാത്രമേ മെയിൻ്റനൻസ് ചാർജ് ആയിട്ടുള്ളൂ.
അപ്പോൾ 80% ഡിപ്രീസിയേഷൻ്റെ. പക്ഷെ അതിൽ നിന്ന് റിയലൈസേഷൻ ബൈ സെയിൽ ഓഫ് ഓൾഡ് ടയേഴ്സ് ആൻഡ് ട്യൂബ്സ് 3200 രൂപ മൈനസ് ചെയ്യണം. ക്ലിയർ? അപ്പോൾ നമുക്ക് മെയിൻ്റനൻസ് ചാർജിൻ്റെ ടോട്ടലായി. ഇനി നമുക്ക് മൂന്നാമത് എന്താ ഉള്ളത്? റണ്ണിങ് എക്സ്പെൻസ് ആണ് ഓർ ഓപ്പറേറ്റിംഗ് ചാർജസ്. ആ ഓപ്പറേറ്റിംഗ് ചാർജസിന് ഇതിൽ നോക്കുമ്പോൾ ഒറ്റ ഒന്നും കാണാണ്ടാവില്ല, പക്ഷെ ഡിപ്രിസിയേഷൻ ഉണ്ട്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് ഡിപ്രിസിയേഷൻ ആ എമൗണ്ട് എടുത്ത് എഴുതുക. കാരണം എല്ലാ കോസ്റ്റും ആഡ് ചെയ്തിട്ട് അതിൻ്റെ 20% ആ ഡിപ്രിസിയേഷൻ എഴുതാം. അപ്പോൾ നമുക്ക് എയും ബിയും സിയും ആയി. ആ മൂന്നും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ യു ബി ഗെറ്റിംഗ് ദ ടോട്ടൽ കോസ്റ്റ്. ടോട്ടൽ കോസ്റ്റ് കിട്ടി. ആ ടോട്ടൽ കോസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലക്ഷ്യം എന്താ? പാസഞ്ചർ കിലോമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യണം. ഇവിടെ പാസഞ്ചേഴ്സ് ആണ്. അപ്പോൾ നോക്ക്, 900 passengers വെർ ക്യാരീഡ് ഓവർ 1600 kilometers. ഈ ഒരു ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. ആ ഭാഗം എളുപ്പമാണ്. 900 × 1600 യു വിൽ ബി ഗെറ്റിംഗ് ദ ടോട്ടൽ പാസഞ്ചർ കിലോമീറ്റേഴ്സ്. അപ്പോൾ നമുക്കൊരു പ്രോബ്ലത്തിന് വേണ്ടതെല്ലാമായി. അവസാനം നമുക്ക് എന്താ ചെയ്യേണ്ടത്? യൂണിറ്റ് കോസ്റ്റ് പെർ പാസഞ്ചർ. ഒരു പാസഞ്ചറിൻ്റെ യൂണിറ്റ് കോസ്റ്റാണ് കാൽക്കുലേറ്റ് ചെയ്ത്. അപ്പോൾ ടോട്ടൽ പാസഞ്ചർ കിലോമീറ്റേഴ്സും ടോട്ടൽ കോസ്റ്റും ഉണ്ട്. താഴത്തെ സെൻറ്റൻസ് ആയിട്ട് എഴുതുക, യൂണിറ്റ് പെർ പാസഞ്ചർ കിലോമീറ്റർ ഇസ് ഈക്വൽ ടു ടോട്ടൽ കോസ്റ്റ് ഡിവൈഡഡ് ബൈ പാസഞ്ചർ കിലോമീറ്റേഴ്സ്. ദാറ്റ് വിൽ ഗിവ് യു ദ ഫൈനൽ ആൻസർ. ക്ലിയർ? ഇസ് ഇറ്റ് ക്ലിയർ ഫോർ യു? പ്രോബ്ലം ഭയങ്കര സിമ്പിളായിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നതും. നിങ്ങൾക്ക് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല വിചാരിക്കണം. ഒറ്റയ്ക്ക് തന്നെ പ്രോബ്ലം ചെയ്യാം. See the third illustration. Mr. S owns a fleet of taxis and following information is available from the records maintained by him. But S oru fleet of taxis own cheyyund. But number of taxi thannunde 10 anna. Cost of each taxi is 54,600. But thannittle information passenger kilometer etre ennallathu okke number of taxi costum thannunde. കോസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഡിപ്രിസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യണത്. ക്ലിയർ? ഇപ്പം സാലറി ഓഫ് മാനേജർ 700 ഒരു മാസത്തേക്ക്, സാലറി ഓഫ് അക്കൗണ്ടൻറ്റ് 500 ഒരു മാസത്തേക്ക്, സാലറി ഓഫ് ക്ലീനർ 200, സാലറി ഓഫ് മെക്കാനിക്സ് 400, ഗ്യാരേജ് റെൻറ്റ് 600, ഇൻഷുറൻസ് പ്രീമിയം 5% പെർ ആനം, ആനുവൽ ടാക്സസ് 900 പെർ ടാക്സി, ഡ്രൈവേഴ്സ് സാലറി ഈസ് 350 പെർ മന്ത് പെർ ടാക്സി, ആനുവൽ റിപ്പയർ ഇസ് 1000 പെർ ടാക്സി. ഇത്രയും ഇൻഫർമേഷൻ ആണ് തന്നിട്ടുള്ളത്. ടോട്ടൽ ലൈഫ് ഓഫ് ദ ടാക്സി ഈസ് അബൌട്ട് 2 lakh kilometers. ഡിപ്രിസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ ആണ് ഡിപ്രിസിയേഷൻ എന്ന് പറഞ്ഞാൽ അറിയാം. ടോട്ടൽ കോസ്റ്റ് ഇസ് ഗിവൻ ആസ് 54,600 ഡിവൈഡഡ് ബൈ 2 lakh. 2 lakh കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് ഡിവൈഡഡ് ബൈ ലൈഫ് കിട്ടി. ഇനി ഒരു ടാക്സി റൺ ചെയ്യണത് 3000. അപ്പോൾ 54,600 × 2 lakh × 3000 ചെയ്ത് നമുക്ക് ഡിപ്രിസിയേഷൻ കിട്ടും. ക്ലിയർ? ഇൻ എ മന്ത് ആൻഡ് 30% ഓഫ് ദിസ് ഡിസ്റ്റൻസ് ഹാസ് ടു ബി റൺ വിത്തൗട്ട് എ പാസഞ്ചർ. പാസഞ്ചർ ഇല്ലാതെ 30% റൺ ചെയ്യണം. അത് നമ്മൾ കാൽക്കുലേഷൻ പറയുമ്പോൾ പറഞ്ഞുതരാം. പെട്രോൾ കൺസെപ്ഷൻ ഇസ് ഫോർ 1 liter ഫോർ എവറി 10 kilometers. 1 liter ആണ് 10 kilometers അറ്റ് 4.41 per liter. 4.41 per liter nu varna that is for 10 kilometers. 4.41 divided by 10 cheedaleyana namukku etra kilometer aanu kittullu into nammle oru etra kilometer odi nulladana avadekka important. 3000 avade calculate cheyumbo 3000 mulavanayittu edukanam. Oil and other sundries are 10.50 per 100 kilometers. Calculate the cost of running a taxi per kilometer. Eppozhum nokkanam 10 taxi തന്നിട്ടുള്ളത്. 10 taxi എക്സ്പെൻസ് തന്നിരിക്കണം. നമുക്ക് ക്വസ്റ്റ്യനിൽ വേണ്ടത് 1 taxi. അപ്പോൾ ആദ്യം മുതൽ തന്നെ ഒന്നുകിൽ 1 taxi ആയിട്ട് ഇങ്ങനെ മാറ്റി കൊണ്ടുപോകാം. അതാവും കുറച്ചും കൂടി എളുപ്പം നമ്മൾക്ക് ചെയ്യാൻ. നിങ്ങൾക്ക് ഏത് ഫോർമാറ്റ് വേണമെങ്കിലും ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്റ്റാൻഡിങ് ചാർജസിലേക്ക് കടക്കാം. ആദ്യം മുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് സാലറിയാണ്. സാലറി ഓഫ് എ മാനേജർ 700. ഇത് രണ്ടും സ്റ്റാൻഡിങ് ചാർജിൽ പെടാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ ഒഴിവാക്കിയത് കേട്ടോ. നമ്പർ ഓഫ് ടാക്സീസും കോസ്റ്റും. സാലറി ഓഫ് മാനേജർ 700 ആണ്. 700 പെർ മന്ത് ഇസ് ഫോർ എല്ലാ മാസത്തെയാണ്. അപ്പോൾ എല്ലാം മന്ത്ലി ആയിട്ട് തന്നെ ചെയ്യാം. കാരണം നമുക്ക് അവസാനം നമുക്കത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്പർ ഓഫ് ടാക്സീസ് 10 ആണ്. കോസ്റ്റ് ഓഫ് ഈച്ച് ടാക്സി സാലറി ഓഫ് മാനേജർ 700 പെർ മന്ത്. അപ്പോൾ ആദ്യത്തെ ഐറ്റം എഴുതുക, സാലറി ഓഫ് മാനേജർ സ്റ്റാൻഡിങ് ചാർജ് ആണ് 700 രൂപ മാസം
പത്ത് ടാക്സിക്കാണ്. അപ്പോൾ ഒരു ടാക്സിക്ക് എത്ര കിട്ടുക? 700 ഡിവൈഡഡ് ബൈ 10 ആണ് സാലറി ഓഫ് എ മാനേജർ. നമുക്ക് വർക്ക് ഔട്ട് ചെയ്യാൻ പറ്റും. ആൻഡ് സാലറി ഓഫ് അക്കൗണ്ടന്റ് ഇസ് 500 പെർ മന്ത്. സാലറി ഓഫ് ക്ലീനർ 200 പെർ മന്ത്. ആൻഡ് സാലറി ഓഫ് അക്കൗണ്ടന്റ് മെക്കാനിക്സ് ഇസ് 400 പെർ മന്ത്. ഇതൊക്കെ അതേപോലെ തന്നെ ചെയ്യേണ്ട ഐറ്റം ആണ്. ഗ്യാരേജ് റെന്റ് 600 പെർ മന്ത്. അപ്പം ഇതൊക്കെ ഓരോ ടാക്സിക്കായിട്ടുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി അടുത്തത് ഇൻഷുറൻസ് പ്രീമിയമാണ്. ഇൻഷുറൻസ് പ്രീമിയം 5% തന്നിട്ടുള്ളത്. കോസ്റ്റിൻ്റെ 5% ആണ്. 54,000 ഡിവൈഡഡ് ബൈ ഇൻറ്റു 5 ബൈ 100. അത് എത്ര ഇതിനെ തന്നിരിക്കുന്നത്? അത് ഒരു കൊല്ലത്തേക്കാണ് തന്നിരിക്കുന്നത്, ഒരു ടാക്സിലെ കേട്ടോ ഇൻഷുറൻസ് പ്രീമിയം. അപ്പം അതുകൊണ്ട് വീണ്ടും നമ്മൾ ഡിവൈഡഡ് ബൈ 10 ചെയ്യേണ്ടി വരില്ല, പക്ഷെ ഒരു മാസത്തേക്കാക്കണം. അപ്പം ഡിവൈഡഡ് ബൈ 12 ഇൻഷുറൻസ് ചെയ്യുമ്പോൾ ഡിവൈഡഡ് ബൈ 12 ചെയ്യണം. അതേപോലെ തന്നെ ആനുവൽ ടാക്സ് 900 പെർ ടാക്സിയാണ് തന്നിട്ടുള്ളത്. അപ്പം 900 ഡിവൈഡഡ് ബൈ എത്രയാ? ഒരു ടാക്സിക്ക് ഒരു മാസത്തേക്കാണ് തന്നിരിക്കുന്നത്, പെർ മന്ത് ആണ് അല്ല 900 പെർ ടാക്സിയാണ് തന്നിട്ടുള്ളത്. ഒരു ടാക്സിക്കാണ് ആനുവലി ആണ് തന്നിരിക്കുന്ന ടാക്സ്. അപ്പം 900 ഡിവൈഡഡ് ബൈ 12 ചെയ്തിട്ട് അത് ഒരു മാസത്തേക്കാക്കണം. അപ്പം എല്ലാം ഒരേപോലെ തന്നെ മന്ത്ലി ആണെങ്കിൽ എല്ലാം മന്ത്ലി ആയിട്ട് തന്നെ കാണിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ക്ലിയർ? ആൻഡ് ലാസ്റ്റ് ഇസ് ഡ്രൈവേഴ്സ് സാലറി. ഡ്രൈവേഴ്സ് സാലറി ഈസ് 350. ഡ്രൈവറുടെ സാലറിയാണ് 350 രൂപയാണ് പെർ മന്ത് പെർ ടാക്സി, മാസം ഒരു ടാക്സിക്ക്. അപ്പം അത് മന്ത്ലി തന്നെ തന്നുണ്ട്. അപ്പം 350 നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റുന്ന ഐറ്റാണ് ഡ്രൈവറുടെ സാലറി. ഇത്രയും ഇൻഫർമേഷൻ ആണ് നമ്മൾക്ക് സ്റ്റാൻഡിങ് ചാർജിൽ എഴുതാനുള്ളത്. നമുക്കറിയാം റിപ്പയർസ് ആനുവൽ റിപ്പയറാണ് തന്നിരിക്കുന്നത്, 1000 രൂപ ഒരു ടാക്സിക്ക്. നമുക്ക് വേണമെങ്കിൽ ആനുവലി തന്നതുകൊണ്ട് അത് സ്റ്റാൻഡിങ് ചാർജസ് ആയിട്ട് എടുക്കാം. നിങ്ങൾ ടെക്സ്റ്റിലി പ്രോബ്ലം നോക്കുമ്പോൾ റണ്ണിങ് ചാർജസ് മെയിൻ്റനൻസ് ചാർജ് ആയിട്ട് ഒന്നും കാണണ്ടാവില്ല. പക്ഷെ നമ്മൾ പഠിച്ച അതേ ഫോർമാറ്റിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാം. അത് മെയിൻ്റനൻസ് ചാർജിൽ തന്നെ ഇടാം. 1000 രൂപ ഒരു ടാക്സിക്ക് ആനുവലി ആണ് വന്നിട്ടുള്ളത്. സോ 1000 ഡിവൈഡഡ് ബൈ 12, അതാണ് മെയിൻ്റനൻസ് ചാർജിൽ നമ്മൾ എഴുതാനുള്ളത്. ക്ലിയർ? ഇനി അതേപോലെ തന്നെ വേരിയബിൾ എക്സ്പെൻസസ് എല്ലാതും നമ്മൾ എഴുതുക. വേരിയബിൾ എക്സ്പെൻസസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് വരിക? അത് താഴെ കൊടുത്തിട്ടുള്ളതാണ്. ഒന്ന് ഡിപ്രിസിയേഷനാണ്. ഡിപ്രിസിയേഷൻ ഞാൻ പറഞ്ഞു തന്നു. 2,00,000 ടോട്ടൽ ലൈഫ്. എത്ര കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടല്ലോ. ടാക്സി റൺ 3,000 കിലോമീറ്റേഴ്സ്. അത് മാത്രമല്ല വേറൊരു ഇൻഫർമേഷനും ഉണ്ട്. 54,600 ആണ് കോസ്റ്റ്. 54,600 ഡിവൈഡഡ് ബൈ 2 lakh ഇൻറ്റു 3,000. അവിടെ ഓടിയ കിലോമീറ്റേഴ്സ് ഒക്കെ കൺസിഡർ ചെയ്യണം. കപ്പാസിറ്റി കുറച്ച് 30% ആൾക്കാരില്ലാതെ ഓടി എന്നുള്ളതൊന്നും ഡിപ്രിസിയേഷന് മാറ്ററല്ല. അത് ആകെ അവസാനത്തെ പാസഞ്ചർ കിലോമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യില്ലേ, ആ പാസഞ്ചർ കിലോമീറ്റർ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ആ 30% കൺസിഡർ ചെയ്യേണ്ടുള്ളൂ. ക്ലിയർ അല്ലേ? ആൻഡ് നെക്സ്റ്റ് ഇസ് പെട്രോൾ കൺസംപ്ഷൻ. പെട്രോളിൻ്റെ കോസ്റ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 4.41 liter ആണ്. അപ്പോൾ 4.41 divided by 10 വിൽ ഗിവ് യു ദ ഹൗ മെനി ലിറ്റേഴ്സ്, എത്ര ലിറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ കോസ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ആണ് എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് തന്നിട്ടുണ്ട്. 4.41 divided by 10 into 3,000. ആ 3,000 ചെയ്ത പെട്രോളിൻ്റെ കൺസംഷനായി. അതേപോലെ ഓയിൽ ആൻഡ് സൺഡ്രി, അതും വേരിയബിൾ. ഇതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ വേരിയബിൾ എക്സ്പെൻസ് ആണ്. ഓയിൽ ആൻഡ് അതർ സൺഡ്രി നമ്മൾ ആദ്യത്തെ പ്രോബ്ലത്തിൽ ചെയ്ത പോലെയാണ്. 10.50 per 100 kilometers. 10.50 divided by 100 into 3,000. ക്ലിയർ? അപ്പോൾ ഓരോന്നും പിന്നെ എത്ര കിലോമീറ്റേഴ്സ് ഓടി തിരിച്ചും ചെയ്യാം. 3,000 kilometers ആണ് ഓടിയിട്ടുള്ളത്. 3,000 kilometers divided by 100 വിൽ ഗിവ് യു ദ നമ്പർ ഓഫ് കിലോമീറ്റേഴ്സ് ഇൻറ്റു 10.50. എങ്ങനെ ചെയ്താലും നമുക്ക് ആൻസർ ആണ്. അപ്പം ഇത്രയും ചെയ്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ യു വിൽ ബി ഗെറ്റിംഗ് ദ ടോട്ടൽ കോസ്റ്റ്. ടോട്ടൽ കോസ്റ്റ് 3 headലുമായി. ഇനി ടാക്സിയുടെ ഇത് കാണണം. അപ്പോൾ ടാക്സിയുടെ ഇത് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുക? ഹൗ ടു കാൽക്കുലേറ്റ് ദ കോസ്റ്റ് ഓഫ് കോസ്റ്റ് പെർ ടൺ നമ്മൾ നോക്കണം. അപ്പോൾ ഒരു ടാക്സിയുടെ ടോട്ടൽ ലൈഫ് 200,000 തന്നിട്ടുള്ളത്. ആ തന്നിട്ടുള്ള ആ 200,000 ഡിവൈഡഡ് ബൈ പെർ ടാക്സി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം.
അപ്പൊ നമ്മൾക്ക് എല്ലാം നമ്മൾ ഓരോ ടാക്സിക്കായിട്ട് തന്നെയാണ് ഓരോ കിലോമീറ്ററിന് തന്നെ ആയിട്ടാണ് ആദ്യം മുതലേ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അവസാനം വരുമ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. കോസ്റ്റ് ഓഫ് റണ്ണിങ് ടാക്സി പെർ കിലോമീറ്റർ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. കാരണം നമ്മൾ ഓരോ കോസ്റ്റും ആദ്യം മുതൽ തന്നെ ഒരു ടാക്സിയുടെ എടുത്തിരിക്കുന്നത്, അവസാനം വരെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ടാക്സിയുടെ ഇൻസ്ട്രക്ഷൻ ആണ്. അപ്പൊ അങ്ങനെ ഒരു ടാക്സിയുടെ മാത്രമായിട്ടാണ് നമ്മൾ ഇതുവരെയുള്ള എല്ലാ പ്രോബ്ലവും ചെയ്തിട്ടുള്ളത്. അപ്പോ അത് തന്നെ ഇവിടെയും കണ്ടിന്യൂ ചെയ്തു പോയാൽ മതി. ലാസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണ സമയത്ത് മാത്രം വേരിയബിൾ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. വേരിയബിൾ കോസ്റ്റിന്റെ എല്ലാതും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 3000 കിലോമീറ്റേഴ്സിനാണ് അല്ലെ. അപ്പൊ അതിനെ നമ്മൾ എത്ര കിട്ടി ദാറ്റ് ഡിവൈഡഡ് ബൈ 2100 കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. കാരണം 2100 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എല്ലാ എക്സ്പെൻസസും ഒരു മാസത്തെ നമ്മൾ എടുത്തിട്ട് ദാറ്റ് ഡിവൈഡഡ് ബൈ 2100 ചെയ്യണം. 2100 വിൽ ഗിവ് യു ദ കോസ്റ്റ് ഓഫ് റണ്ണിങ് എ ടാക്സി പെർ കിലോമീറ്റർ. ഒരു കിലോമീറ്ററിന് ഉള്ളത് കിട്ടും. കാരണം പിന്നെ നമ്പർ ഓഫ് കിലോമീറ്റേഴ്സ് എന്ന് പറയുന്നത് 2100 ആണ്. അപ്പൊ നമ്പർ ഓഫ് കിലോമീറ്റേഴ്സ് ഇൻറ്റു ഒന്നും ചെയ്യണ്ട, ടണ്ണൊന്നും ചെയ്യണ്ട. കാരണം അതൊക്കെ നമ്മൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അവസാനം പിന്നെ സ്റ്റാൻഡിങ് ചാർജിൻ്റെയും എല്ലാത്തിൻ്റെയും ടോട്ടൽ എടുത്തിട്ട് ആ ടോട്ടലിനെ നമ്മൾ പിന്നെ ഡിവൈഡഡ് ബൈ 3000 ആയിട്ട് ഡിവൈഡ് ചെയ്യരുത്. 3000 കിലോമീറ്റേഴ്സ് അല്ല, അവിടെ നമ്മൾ കപ്പാസിറ്റി കൺസിഡർ ചെയ്യണം. 3000 × 30%. അപ്പൊ ആ 3000 × 30% നമ്മളുടെ ടോട്ടൽ കിലോമീറ്റേഴ്സ് വരിക. അപ്പോൾ ടോട്ടൽ ഓഫ് കോസ്റ്റ് റണ്ണിങ് ഡിവൈഡഡ് ബൈ ആ കിലോമീറ്റേഴ്സ്, ദാറ്റ് കിലോമീറ്റേഴ്സ് ദാറ്റ് യു ഹാവ് ടോട്ടൽ വിൽ ഗിവ് യു ദ കോസ്റ്റ് ഓഫ് റണ്ണിങ് എ ടാക്സി പെർ കിലോമീറ്റർ. എവിടെയെങ്കിലും ഏതെങ്കിലും പാർട്ട് ക്ലിയർ അല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ പറയണം. റെസ്റ്റ് വിൽ സീ ഇൻ ദ നെക്സ്റ്റ് സ്ലൈഡ്. ഇപ്പോൾ പ്രോബ്ലം ഇന്ന് തന്നെ ചെയ്യേണ്ടിട്ട് ഇനി ബാക്കി സർവീസ് കോസ്റ്റിങ്ങിലെ ബാക്കി ഒരു 3 പ്രോബ്ലം കൂടി ഉണ്ട്. അത് അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമ്മൾക്ക് അറേഞ്ച് ചെയ്യാം. ക്ലിയർ?